ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്നത്തെ ടർക്കി സ്റ്റൂവിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇപ്പോൾ ഒരു 2 കിലോഗ്രാം ടർക്കി സ്കിന്നോട് കൂടിയിട്ടുള്ളതാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിനെ ഈ ഒരു അളവിലുള്ള പീസുകളാക്കിയിട്ട് മുറിച്ചെടുത്തേക്കാണ്. ഇനി ഇതിലേക്ക് 250 ഗ്രാം ചെറിയ ഉള്ളി അല്ലെങ്കിൽ ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂണ് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, 2 കുടം വെളുത്തുള്ളി, 7 പച്ചമുളക്, കുറച്ച് കറിവേപ്പില. ഇത്രയും ഐറ്റങ്ങൾ നമുക്കൊന്ന് വഴട്ടിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു മൺചട്ടിയിലേക്ക് 2 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ബീഫിലും അതുപോലെ ടർക്കിയിലും ഒക്കെ നമ്മൾ വെളിച്ചെണ്ണ ഒന്ന് കുക്ക് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഒരു ഫ്ലേവർ ആയിരിക്കും. അതുകൊണ്ട് ഇത്തരം സാധനങ്ങൾക്കെല്ലാം ഞാൻ വെളിച്ചെണ്ണ തന്നെയാണ് യൂസ് ചെയ്യാറ്. ഇനി ഇതിലേക്ക് പച്ചമുളക് ഒന്ന് ഇട്ട് കൊടുക്കുക. പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയൊക്കെ കൂടി ഇട്ടിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് വഴട്ടിയെടുക്കണം. പച്ചമുളകിൻ്റെ അളവിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വ്യത്യാസം വരുത്താം. ഞാനിവിടെ ഇപ്പോൾ ഇത്രയും മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഒരു പച്ചമുളകിൻ്റെ എരിവിൻ്റെ അനുസരിച്ച് അളവിൽ കൂട്ടി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുരുമുളകൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒത്തിരി പച്ചമുളക് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് എരിവായിപ്പോൾ, അതുകൊണ്ട് ഞാൻ ഇത്രയും മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു ചുമന്നുള്ളിക്ക് പകരമായിട്ട് സവാള വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പക്ഷേ സവാളയ്ക്ക് ആ ഒരു ചെറിയ മധുരം ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാത്തത്. മാത്രമല്ല ആ ഒരു മണമൊക്കെ കൂടുതൽ ഈ ഒരു ചുമന്നുള്ളിക്കാണ് സവാളയെക്കാട്ടിലും. അതുകൊണ്ടാണ് ഞാൻ ഇത്തരം ബീഫിലും അതുപോലെ തന്നെ ഇങ്ങനത്തെ ടർക്കിയിലും ഒക്കെ കൂടെ ഈ ഒരു ചുമന്നുള്ളി തന്നെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് വഴട്ടിയെടുക്കണം. ആ ഒരു ചുമന്നുള്ളി നല്ല രീതിയിലൊന്ന് മൂത്ത് വരുന്ന രീതിയിൽ തന്നെ നമുക്കിതിനെ ഒന്ന് വഴട്ടിയെടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ്, ഒരു 2 ടീസ്പൂണ് കൊറിയാണ്ടർ പൗഡർ അല്ലെങ്കിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം, 1 ടീസ്പൂണ് ഗരം മസാല, 3/4 ടീസ്പൂണ് കുരുമുളക് പൊടി. ഇത്രയും ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കണം. ആ ഒരു പൊടികളുടെയൊക്കെ പച്ചമണം ഒന്ന് മാറി വരണം. അപ്പോൾ ഇത് സ്റ്റൂ ആണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നില്ല ഇപ്പോഴേ. നല്ല രീതിയിൽ ഇതിനെ ഒന്ന് മൂപ്പിച്ച് ഇതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് പീസുകളാക്കി വെച്ചേക്കുന്ന ടർക്കി ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിനെ നല്ല രീതിയിലൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് എടുക്കണം. ടർക്കി വെന്ത് കിട്ടാനായിട്ട് കുറച്ച് നമ്മൾ ചിക്കനൊക്കെ വേവുന്നതിനെക്കാട്ടി കുറച്ചുകൂടെ സമയമെടുക്കും. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനെ ഒന്ന് കുക്കറിൽ പ്രിപ്പയർ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ കുക്കറിൽ പ്രിപ്പയർ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വലിയ വിസിലും ഒരു ചെറിയ വിസിലും ഇട്ടിട്ട് പിന്നെ അതിനെ വെയിറ്റ് ഇട്ട് വെച്ചിരുന്നാൽ മതി, അതങ്ങ് വെന്ത് കിട്ടും. ഞാനിതിനെ ഇങ്ങനെ തന്നെ വേവിച്ചെടുക്കാനായിട്ട് പോവാണ്. ഇനി ഇതിലേക്ക് ഞാൻ തേങ്ങയുടെ 2ാം പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാനിവിടെ ഇപ്പോൾ ഒരു വലിയ തേങ്ങയുടെ 2ാം പാലാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഒരു 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് തേങ്ങയെ ഒന്ന് മിക്സിയിലിട്ട് ചെറുതായിട്ട് അരച്ചെടുത്ത് പിഴിഞ്ഞെടുത്ത് വെച്ചേക്കുന്ന 2ാം പാലാണിത്. അപ്പോൾ 1ാം പാല് ഞാൻ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഗ്രേവിയൊക്കെ ഒന്ന് വെന്ത് കുറുകി വരുമ്പോഴത്തേക്കും ഞാൻ അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 2ാം പാലിൽ കിടന്നിട്ട് ഈ ഒരു ടർക്കി നല്ല രീതിയിൽ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ അതുവരെ ഞാനിതിൻ്റെ ഫ്ലെയിം ഒന്ന് കുറച്ചിട്ടിട്ട് ഇത് ആദ്യം ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് ഞാനിതിൻ്റെ ഫ്ലെയിം അങ്ങ് കുറച്ചിടും. പിന്നെ ഒരു ഏകദേശം ഒരു 1/2-3/4 മണിക്കൂർ നേരത്തോളം എടുക്കും ഈ ഒരു ടർക്കി ഒന്ന് വെന്ത് കിട്ടാനായിട്ട്. അപ്പോൾ ഇനി ഇതിനെ ഞാനൊന്ന് കവർ ചെയ്തിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഈ ഒരു ടർക്കി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിനെ ഒന്നും കൂടെ ഒന്ന് ഇളക്കിയെടുത്ത ശേഷം ഇതിനെ വീണ്ടും ഒന്ന് കവർ ചെയ്ത് വെക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഒരു 35 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ടർക്കി നല്ല രീതിയിൽ കുക്കായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാലറിയാം ആ ഒരു എല്ലിൽ നിന്നൊക്കെ ഒന്ന് വേർപെട്ട് വന്നിട്ടുണ്ട്. പിന്നെ നിങ്ങൾ എന്താണേലും നമ്മൾ കുക്ക് ചെയ്യുന്ന ടൈമിൽ ഈ ഒരു രീതിയിലൊക്കെ നമ്മൾ കുക്കറിൽ വെക്കാതെ തന്നെ കുക്ക് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ അടുക്കി പിടിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ഈ ഒരു രീതിയിലൊക്കെ നമ്മളൊന്ന് കറിയൊക്കെ പ്രിപ്പയർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഞാൻ വീണ്ടും ഒരു 1/2 ടീസ്പൂണും കൂടെ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇട്ട ആ ഒരു കുരുമുളകിൻ്റെ ഒന്നും മണം അങ്ങോട്ട് വരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും കുറച്ചുകൂടെ ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ പച്ചമുളക് അത്രയത്തിൽ തന്നെ ഒതുക്കിയത്. അല്ലെങ്കിൽ ഇത് കുക്ക് ചെയ്ത് കഴിയുമ്പം ഒരുപാടങ്ങ് എരിവായിട്ട് പോകും. അപ്പോൾ നല്ല രീതിയിലൊന്ന് ഇളക്കി എടുത്തിട്ട് അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് 1 പാലും കൂടെ ചേർത്ത് കൊടുക്കണം. അതിന് മുന്നേ ആയിട്ട് കുറച്ചുകൂടെയൊക്കെ മസാല ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ എടുത്തേക്കുന്ന മസാലയിൽ കസ്കസും അതുപോലെ തന്നെ ജാതിക്കായുടെ ആ ഒരു കുരുവില്ലേ, കുരുവിനുള്ളിലുള്ള ആ ഒരു പരിപ്പും കൂടെ പൊടിച്ചെടുത്ത മസാലയാണ്. ഗരം മസാലയുടെ കൂടെ ആ ഒരു മസാലയും കൂടെ മിക്സ് ചെയ്തെടുത്തതാണ്. അപ്പം നിങ്ങൾക്ക് അങ്ങനത്തേത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം, അത് കുറച്ചുകൂടെ ടേസ്റ്റാണ്. ഇനി അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ സാധാരണ ഗരം മസാല തന്നെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ കുരുമുളക് പൊടി എക്സ്ട്രാ തന്നെ ചേർത്ത് കൊടുക്കണം. മസാലയിലുണ്ടെന്നും കരുതിയിട്ട് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാതിരിക്കരുത്. ഇനി ഇതിലേക്ക് ഞാൻ ആദ്യം എടുത്ത് വെച്ചിരുന്ന ആ ഒരു വലിയ തേങ്ങയുടെ 1 പാലും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല രീതിയിൽ ഈ ഒരു ഇതൊക്കെ ഒന്ന് കുക്കായിട്ട് വന്ന ശേഷം മാത്രമേ 1 പാൽ ഒഴിച്ചു കൊടുക്കാവൂ. ഞാൻ വീണ്ടും കുറച്ചുകൂടെ ഒരു മസാലയും അതുപോലെ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുത്തു. 1/4 ടീസ്പൂണിലും താഴെ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടലായിട്ട് ഞാൻ എത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ടെന്നുള്ളത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അപ്പം നമ്മുടെ കറി ഇപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് കടുക് വറുത്തെടുക്കണം, അല്ലെങ്കിൽ താളിക്കുക എന്നൊക്കെ പറയാം. അപ്പം ഞങ്ങളുടെ ഇവിടെയൊക്കെ കടുക് വറുത്തെടുക്കുക എന്നാണ് പറയുക. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയാണ് എടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കണം. ഒരു 2 വലിയ ചുമന്നുള്ളി അരിഞ്ഞതാണിത്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കറിവേപ്പിലയാണ്. നല്ല രീതിയിൽ തന്നെ ഞാൻ കറിവേപ്പില എല്ലാ കറികളിലും ചേർത്ത് കൊടുക്കാറുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2 ഉണക്കമുളകും കൂടെ ഞാൻ മുറിച്ചിട്ട് കൊടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഈ ഒരു ഉണക്കമുളക് മുരിഞ്ഞ് വരുമ്പോഴത്തേക്കുണ്ടല്ലോ നല്ല ഒരു മണം കിട്ടും ഈ ഒരു ഓയിലിന്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഐറ്റങ്ങൾക്കൊക്കെ ഈ ഒരു ഉണക്കമുളക് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉണക്കമുളക് ഒരു 2-3 എണ്ണം വരെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു 3 എണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല രീതിയിൽ ഈ എണ്ണയിൽ കിടന്നിട്ട് ഇതൊന്ന് മൂത്ത് കിട്ടണം. അപ്പം നിങ്ങളിപ്പോൾ ഞാൻ ഓയിൽ കൂടുതലാണ് ഒഴിച്ചേക്കുന്നതെന്നൊന്നും നോക്കണ്ട. ഓയിൽ കൂടുമ്പോൾ ടേസ്റ്റ് കൂടും, പക്ഷേ അതുപോലെ തന്നെ കൊളസ്ട്രോളും കൂടും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒത്തിരി ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. നമ്മളുടെ ആ ഒരു കറിയുടെ കളർ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു എണ്ണയിൽ തന്നെ ഇട്ടിട്ട് മുളക് പൊടി ഒന്ന് മൂപ്പിച്ചെടുക്കുന്നത്. അപ്പം നിങ്ങളിത് ഞാനിതിലേക്ക് ഒഴിക്കുമ്പോൾ കണ്ടോണം, അതിൻ്റെ ആ ഒരു കളർ നല്ല രീതിയിൽ നമുക്ക് ചേഞ്ച് ആയിട്ട് കിട്ടും. അപ്പോൾ ഇനി ഞാൻ ഇതിലേക്ക് ഒരു വളരെ കുറച്ച് 1/4 ടീസ്പൂൺ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല രീതിയിൽ ആ ഒരു പച്ചമണമൊക്കെ മാറുന്നത് വരെ ഞാൻ ഇതിനെ ഒന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ ഇതിലിട്ടേക്കുന്ന ഉള്ളി ഒന്ന് മൂത്തിട്ട് അതിൻ്റെ ആ ഒരു കളറൊക്കെ മാറി ഒരു ചെറിയ ഒരു യെല്ലോ കളറാവണം. അപ്പോൾ ഇതിലിപ്പോൾ യെല്ലോ ഒന്നും കാണാനായിട്ട് പറ്റത്തില്ല. ഇനി ഇതിൽ ഞാൻ ആ ഒരു കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ കണ്ടില്ലേ, ആ ഒരു കറിയുടെ മുകളിൽ കിടക്കുന്ന ആ ഒരു ഓയിലിൻ്റെ കളർ നിങ്ങൾക്ക് കാണാം, നല്ല ഒരു കളറാണ്. അപ്പോൾ ഈ ഒരു കളറിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു മഞ്ഞൾപ്പൊടിയും മുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തേക്കുന്നത്. ശരിക്കും നല്ല ഒരു മണമാണ് ഈ ഒരു സ്റ്റൂവിന്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കുക. ടർക്കി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും നല്ല ടേസ്റ്റാണ്. ഇത് ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ഒക്കെ കഴിക്കാൻ അടിപൊളി സാധനമാണ്. അപ്പത്തിൻ്റെ കൂടെ പിന്നെ പറയണ്ട. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിലേക്കൊക്കെ ഷെയർ